ഹായ് ഹലോ നമസ്കാരം. നയോ കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സ്റ്റോറിൽ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒറ്റ വീഡിയോയിലൊക്കെ പരിചയപ്പെടുത്താൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് എണ്ണം മാത്രം നമുക്ക് പരിചയപ്പെടുത്താം. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് തുളിപ്പ് ബ്രേസ്ലെറ്റ് ആൻഡ് തുളിപ്പ് നെക്ലേസ്. അത് നമ്മളത് സ്റ്റോക്ക് ഉണ്ട്, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇത്തവണ ഞാനൊരു പുതിയൊരു ബ്രാൻഡ് കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ലിറ്റിൽ സിയു എന്നാണ് ഇതിന്റെ പേര്. ഈ ലിറ്റിൽ സിയു എന്ന് പറയുന്നത് നമ്മുടെ ക്യൂസിന്റെ സബ് ബ്രാൻഡാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ പെൻഡന്റ് എല്ലാം സ്റ്റോണിൽ വരുന്നതാണ്. അടുത്ത നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ളതാണ് ഫിംഗർ റിങ്. അതോടൊപ്പം തന്നെ ഈ പ്രാവശ്യം കൊണ്ടുവന്നതാണ് കഫ് ബാങ്കിൾ വിത്ത് ഫിംഗർ റിങ്സ്. അതുപോലെ നമ്മുടെ സ്റ്റോറിൽ വന്നൊരു വെറൈറ്റി നെക്ക് ചെയിൻ ആണിത്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതും നമ്മുടെ സ്റ്റോറിൽ വരുമ്പോഴത്തെ തന്നെ സോൾഡ് ഔട്ട് ആയി പോകുന്നതായ ഒരു ഐറ്റമാണിത്. മൾട്ടി സ്റ്റോണിൽ വരുന്ന ചാം നെക്ലേസ്. വെറും 2000 രൂപ മിനിമം പർച്ചേസിൽ ആന്റി ടെററിസ്റ്റ് ജ്വല്ലറീസ് എടുക്കാൻ താല്പര്യമുള്ളവർ താമരശ്ശേരി നമ്മുടെ സ്റ്റോറിൽ നേരിട്ടോ ഓൺലൈൻ വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്.